ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനൊരു ഡേ ഇൻ മൈ ലൈഫ് ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. 2 ദിവസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇഡ്ഡലി, ഒരു ദിവസം ദോശ, പിന്നെ ബാക്കി കുറച്ചും കൂടി ഉണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നും ദോശ ഇഡ്ഡലിയൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ ഇന്നൊരു ഊത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എഗ്ഗ് വെച്ചിട്ട് അങ്ങനെ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ടയാണ് കേട്ടോ ഇട്ട് ഉടച്ച് കൊടുത്തത്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ദോശമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ 3 പേരായതുകൊണ്ട് തന്നെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതാണ് ഞാൻ 2 കോഴിമുട്ട എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കോഴിമുട്ട കൂടി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാൻ ഊത്തപ്പത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടുമല്ലോ, നമ്മൾ കൈ വെച്ച് അരിയുന്നതിലും നല്ലതാണ്. അപ്പോൾ ഇവിടെ മല്ലിയില കുറച്ച് വലുതായി പോയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ചെറുതാക്കി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതേപോലെ വെജിറ്റബിൾസൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വലിയ ആൾക്കാർക്കൊക്കെ വെജിറ്റബിൾസ് എത്രയും വയറ്റിലെത്തുന്നത് നല്ലതല്ലേ. അതിനായിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഇനി ലഞ്ചിനാക്കി കൊടുത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ ദോശക്കല്ല് ചൂടാക്കി അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഞാൻ പരത്തിയിട്ടുണ്ട്, ഇത്ര പരത്തണമെന്നില്ല. അതൊന്ന് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് വെജിറ്റബിൾസ് കുറേശ്ശായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്നതിലേക്കാട് ഇത്തിരി കൂടി നല്ലത് ഈ വെജിറ്റബിൾസിൽ കോഴിമുട്ടൊക്കെ ആഡ് ചെയ്തിട്ട് അതേപോലെ ദോശമാവ് പരത്തിയിട്ട് അതിലേക്ക് ആ കോഴിമുട്ടയും വെജിറ്റബിൾസും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതാണ് ഇത്തിരി കൂടി നല്ലതെന്ന് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിനേക്കാളും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ വെജിറ്റബിൾസൊക്കെ നല്ലോണം ആ ദോശയിൽ പ്രസ്സായി നിൽക്കുമല്ലോ. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഈ ടൈപ്പിലല്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇങ്ങനെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് ഇതിനേക്കാളും നല്ലത് അത് തന്നെ. ഇതിപ്പോൾ ആകുമ്പോൾ വെജിറ്റബിൾസ് നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ഒന്നായിട്ട് പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഒന്ന് മറിച്ചിട്ടതിൻ്റെ ശേഷം ആ ഭാഗം കൂടി വേവിച്ചെടുത്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിതിൻ്റെ കൂടെ ചമ്മന്തിയാണ് ഇട്ടെടുത്തത്. രാവിലത്തെ ചായ കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയിലേക്ക് ബാക്കിയുള്ള ക്ലീനിങ്ങിനായിട്ട് പോകുന്നതാണ്. ഇന്നിപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ഷോപ്പിൽ പോകേണ്ടത്. അപ്പോൾ രാവിലെ കാക്ക ഷോപ്പിൽ നിന്നോളൂ, ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴാണ് കാക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം. അങ്ങനത്തെ സമയത്ത് ഞങ്ങൾ അങ്ങനെ അതിനനുസരിച്ചാണ് കേട്ടോ സാധാരണ പോവുക. രാവിലെ പോയി വൈകുന്നേരം വരുന്ന ഒരു രീതിയല്ല. എന്തൊരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും ഒരു ചായ മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും സിംഗിൾ പാത്രം എന്നറിയും. അത് എങ്ങനെയാണ് അങ്ങനെ വരുന്നതെന്ന് അറിയില്ല. ഒരു ചായ കാച്ചുന്ന പാത്രം, ഗ്ലാസ്, പിന്നെ അതേപോലെ പിന്നെ സ്പൂണ്, കയ്യിൽ, അങ്ങനെ ഒരുപാട് പാത്രം നമുക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഉണ്ടാക്കുമുള്ള കാര്യം പറയണ്ടല്ലോ, ഇഷ്ടം പോലെ പാത്രം കഴുകാൻ നമുക്കുണ്ടാവും. അങ്ങനെ രാവിലത്തെ പിന്നെ ദോശ ചുട്ട് ആ ദോശക്കല്ല് യഥാസ്ഥാനത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ എല്ലാം ഒന്ന് ആ കൗണ്ടർ ടോപ്പ് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ ഓരോ യഥാസ്ഥാനത്തേക്ക് എല്ലാം എടുത്ത് വെച്ചാൽ ഒന്ന് അടുക്കള ക്ലീനായി കിട്ടുമല്ലോ. ഇന്നിപ്പോൾ കുറേ അധികം പണിയുള്ളതിനെ കൊണ്ട് ഞാൻ കാക്കനോ പറഞ്ഞ ഉച്ചയ്ക്ക് ശേഷം ഞാൻ വരുന്നോളാന്ന്. രാവിലെ പോവുകയാണെങ്കിൽ പണികളൊന്നും നടക്കില്ല. പിന്നെ കുറേ പച്ചരി ഇവിടെ വീട്ടിലുണ്ടായിന്. അങ്ങനെ കുറേ ദിവസമായിട്ട് ഇതൊന്ന് കഴുകി പൊടിപ്പിക്കാൻ കൊടുക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് ആർക്കും ഇത് കൊണ്ടുപോകാനൊന്നും അത് സാധിക്കുന്നില്ല. കൊണ്ടുപോകുന്ന സമയത്തൊക്കെ നനഞ്ഞ് കുതിരല്ലോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി പച്ചരി ഉണ്ട് അവക്കാകെ പറയുന്ന വേഗം എടുത്ത് കുതിർത്ത് കഴുകി ഊറ്റി തന്നേക്ക്, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേഗം എടുത്തേക്കുക. കുറേ ദിവസം നമ്മൾ ഈ പച്ചരി എടുത്ത് വെക്കുകയാണെങ്കിൽ തന്നെ അതിലൊക്കെ ചെള്ള് നിറയും. പിന്നെ അത് നമുക്ക് കാണുന്ന സമയം അത് കഴുകുമ്പോൾ പോവും, പക്ഷേ ആ കാണുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇത് നൈസ് പത്തിരിക്ക് വേണ്ടിയിട്ട് പിന്നെ 1 മണിക്കൂർ നേരം കുതിർത്തതിന് ശേഷം കഴുകി ഊറ്റിയിട്ട് മില്ലിൽ കൊടുക്കുക ചെയ്യുക കേട്ടോ. അവിടെ നിന്ന് തന്നെ വറുത്ത് കിട്ടും. അങ്ങനെ ആകുമ്പോൾ കുറേ ദിവസത്തേക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ ഇത് പിന്നെ മട്ടരിയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷെ മട്ടരി പോലെ തോന്നിയില്ല. ഞാൻ എന്തായാലും നല്ല വേവുള്ള അരി ആയതുകൊണ്ട് പുട്ടിന് പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് കുറച്ചധികം സമയമാണ് കേട്ടോ. ഒരു 2-3 മണിക്കൂറെങ്കിലും ഇത് കുതിർക്കണം. എന്നതിൻ്റെ ശേഷമേ മില്ലിൽ പുട്ടിന് കൊണ്ടുപോയി കൊടുത്ത് വറുപ്പിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരാൾ കുളിച്ച് റെഡിയായി പിന്നെ ഷോപ്പിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ നല്ല മഴ കാരണം പിന്നെ പോകാൻ സാധിക്കാതെ ഇരിക്കുക. അപ്പോൾ
പെട്ടെന്ന് ഇപ്പോൾ പോയി നനഞ്ഞ് കുതിർന്നിപ്പോൾ ഷോപ്പിൽ പോയി ഇരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ അതുമല്ല നല്ല മഴയാണെങ്കിൽ ആൾക്കാരൊട്ട് വരികയില്ല. അപ്പോൾ മഴ ഒന്ന് ചോരാൻ വേണ്ടിയിട്ട് കാത്തിക്കുകയാണ്. പിന്നെ അതാ മഴ കാരണം മുറ്റത്തേക്കേ ഇറങ്ങാൻ പറ്റില്ല. മുറ്റത്തൊക്കെ നല്ലോണം ഇല തൊഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമല്ല വർക്ക്ഷോപ്പ് ഒഴിഞ്ഞ സാധനങ്ങൾ കുറേയേറെ ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി ഓപ്പൺ ടെറസിലേക്ക് കൊണ്ടുപോയി വെക്കണം. ഇടയ്ക്കൊന്ന് അടുക്കളയിൽ നിന്ന് ഞാൻ മാറിയപ്പോൾ അതാ പൈപ്പ് ഓണാക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. എനിക്കത് ഓണാക്കിയത് ഓർമ്മയില്ല. അത് ചെറുതായിട്ടാണല്ലോ വരിക വിചാരിച്ചിട്ട് അതങ്ങനെ ഇട്ടേച്ച് പോയി. പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്ക് നല്ലൊരു പണിയായി എനിക്ക്. അത് കുറച്ച് സാധാരണത്തേൽ കുറച്ചധികം പണിയെടുക്കേണ്ടി വന്നു. പിന്നെ ഡോർമലേക്കൊക്കെ വെള്ളം ഒഴിച്ച് ഒക്കെ ഇവിടെ തുടയ്ക്കേണ്ടി വന്നു, താഴെയൊക്കെ. ഏതായാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചേന്. പക്ഷേ ഇപ്പം തന്നെ അത് വെള്ളമൊക്കെ പിന്നെ വൈപ്പർ ഉപയോഗിച്ച് ഞാൻ അത് നല്ലോണം ഒന്ന് പുറത്തേക്ക് വെള്ളം ഒഴിവാക്കി കൊടുത്ത്. പിന്നെ അതാ പെരുന്നാളിനേക്ക് എടുത്ത മാക്സിയാണ് കേട്ടോ. ഷോപ്പിൽ നിന്ന് എടുത്തതാണ് ഞാൻ. അപ്പോൾ ഞാൻ അധികം ഇങ്ങനത്തെ പ്ലെയിൻ മാക്സിയാണ് ഞാൻ ഇടൽ. പിന്നെ അത് മാത്രമല്ല കോട്ടൺ മാക്സി എടുത്താൽ ഞാൻ ഇത്തിരി ഹൈറ്റുള്ള ആളായതുകൊണ്ട് പെട്ടെന്ന് അത് ചുരുങ്ങിയാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതേപോലത്തെ മാക്സിയാണ് എടുക്കൽ. പിന്നെ അതാ ഈ ഷൂ ഉണ്ടല്ലോ, അതിൻ്റെ ഫ്രണ്ടിൻ്റെ പിന്നെ കുടുംബക്കാരവർക്ക് ഒരു ചെരുപ്പിൻ്റെ കമ്പനി ഉണ്ട്, VKC പോലത്തെ. അപ്പോൾ അവിടുന്ന് ഒരു ചെറിയ റേറ്റിന് കിട്ടിയപ്പോൾ അവൾ കൊണ്ടുവന്നപ്പോൾ എനിക്കും കൂടി തന്നതാണത്. ഇത് പാകം 350 റുപ്യ ആയത്. പുറത്താണെങ്കിൽ ചിലപ്പോൾ ഒരു 450 കൊടുക്കേണ്ടി വരികയായിരിക്കും. വലിയ പെരുന്നാളിന് ഇപ്പോൾ കാര്യമായിട്ടുള്ള പർച്ചേസിങ് ഒന്നും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഇക്കാക്കും മക്കൾക്കൊക്കെ എടുക്കേണ്ടിയാണ്, അവരെടുക്കുകയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് ക്ലീനിങ് ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ വ്യൂവേഴ്സിന് ഏറ്റവും കൂടുതൽ ക്ലീനിങ് വീഡിയോ ആണ് എൻ്റേന്ന് ഇഷ്ടം തോന്നിയിട്ടുണ്ട് എനിക്ക് പലപ്പോഴും. അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുമ്പോഴാണ് പിന്നെ ആളുകൾ കൂടുതൽ കാണുക. പക്ഷേ ഡേ ഇൻ മൈ ലൈഫ് കുറച്ച് ആൾക്കൊക്കെ ഇഷ്ടമുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് കൂടുതലും ക്ലീനിങ് തന്നെയാണ് അധികം ആൾക്കാർക്കും ഇഷ്ടം എന്നാണ്. പിന്നെ പെരുന്നാൾ അടുപ്പിച്ചിട്ടുള്ള ക്ലീനിങ് ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കുക. ഒരുമിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ കഴിയുക. ഇത് എൻ്റെ ഒഴിവിനനുസരിച്ചാണ് ഞാൻ ക്ലീനിങ്ങുകളൊക്കെ ഓരോന്നായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിലൊരു ക്ലീനിങ് വീഡിയോ ആയിട്ട് എനിക്ക് വരാൻ പറ്റാത്തത്. ഞാൻ ഷോപ്പിൽ പോകുന്നതിനോണ്ട് ആ ഒഴിവിനനുസരിച്ചാണ് ഞാൻ എടുക്കുക. ചില സമയത്ത് കുറഞ്ഞ സമയമാകുമ്പോൾ പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്കറിയാലോ, ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കുറേ പണി അങ്ങനെ നീങ്ങൂല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് പണി തീർക്കണമെന്ന് വിചാരിക്കുമ്പോൾ സെക്ഷനായിട്ട് ഓരോന്ന് അങ്ങനെ ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് കല്ലിൽ ഇപ്പോൾ തിരുമ്പാറേ ഇല്ല. കൂടുതലും ഈ മെഷീനിലിട്ടിട്ട് തന്നെ തിരുമ്പുക. അത് തന്നെ ഞാൻ ഒന്നായിട്ടിട്ട് തിരുമ്പൂല കേട്ടോ. ഓരോരുത്തരത് മാറ്റിയിട്ടാണ് തിരുമ്പുക. അതവിടെ ഇപ്പോൾ ഇക്കാക്കൻ്റെ വേറെ തിരുമ്പും, മോൻ്റെത് വേറെ തിരുമ്പും, എൻ്റേത് വേറെ തിരുമ്പും, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ 2 ദിവസമാകുമ്പോഴാണ് ഓരോരുത്തരത് തിരുമ്പുക. അങ്ങനെ ആകുമ്പോഴാണല്ലോ ഒരുമിച്ച് ഉണ്ടാകുക. അല്ലെങ്കിൽ ഓരോ കൂട്ടല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒന്നായിട്ട് അങ്ങനെ തിരുമ്പുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലവർക്ക് അഴുക്കുണ്ടാവും, അഴുക്കില്ലാത്തതുണ്ടാവും, നല്ല പുതിയ ഡ്രസ്സായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ എല്ലാം കൂടി ഇടുമ്പോൾ അത് ആകെ വൃത്തികേടാവുമല്ലോ. അതിനായിട്ട് ഞാനിപ്പോൾ ഓരോന്നാക്കിയിട്ട് അങ്ങനെ ഓരോരുത്തരത് തിരുമ്പി എടുക്കുക ചെയ്യുന്നത്. ഈ മഴയൊക്കെ നല്ലത് തന്നെയാണ്, നല്ല സന്തോഷമാണ്. മഴ കണ്ടിരിക്കാൻ നല്ല സന്തോഷമാണ്. അതേപോലെ മഴ വേണം. പക്ഷേ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇതേപോലെ മഴ പെയ്താൽ എനിക്കെന്തോ മനസ്സിനൊരു സമാധാനമില്ല. ഇങ്ങനെ ഈ താഴ്ന്ന പ്രദേശത്തുള്ളവർക്കൊക്കെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നല്ലോണം വരും, വെള്ളപ്പൊക്കം പോലത്തെ ഒക്കെ വരും. അപ്പോൾ ഈ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ ഒരു ബേജാറാണ്, ഇങ്ങനെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുമോ എന്നുള്ളത്. പക്ഷേ നമുക്ക് അൽഹംദുലില്ലാ കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് പിന്നെ വെള്ളത്തിൻ്റെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളെ കൂടുതൽ ആൾക്കാരും താഴ്ന്ന പ്രദേശത്തൊക്കെ പാർക്കുന്ന പോലെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു മനസ്സമാധാനക്കേടാണ്. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഈ കബോർഡിൻ്റെ ഡോറൊക്കെ നല്ലോണം തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് തുടയ്ക്കുകയുള്ളൂ. ഇതേപോലത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ആ കബോർഡിൻ്റെ ഉള്ളിൽ ഒരു ദിവസം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് ആ കബോർഡിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയ സമയത്ത് തന്നെ ഡോറ് ക്ലീനാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഞാനൊക്കെ ഈ ഡോറ് ക്ലീനാക്കുന്നത്. പിന്നെ ഓരോ ദിവസം ഞാൻ കുറേശ്ശെ പണികളായിട്ട് എടുക്കുക. ഒന്നായിട്ട് ഒരു ദിവസം തന്നെ എല്ലാ പണിയും എടുക്കല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഇടേനി. കുക്കിംഗ് പരിപാടിയൊക്കെ ഒരു 10 മണീൻ്റെ ഉള്ളിൽ തന്നെ എന്തായാലും കഴിയും കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ ഭാഗം പ്രശ്നമില്ല. അങ്ങനെ ആകുമ്പോൾ ഞാൻ ക്ലീനിങ്ങിന് കൂടുതൽ സമയം എനിക്ക് എടുക്കാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷം പോവുകയാണെങ്കിൽ നല്ലോണം എടുക്കാമല്ലോ. ഇതാപ്പോൾ ഞാൻ പച്ചരിയൊക്കെ ഞാൻ 1 മണിക്കൂറിന് ശേഷം ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പുട്ടിനുള്ള ഇത് ഉണ്ടല്ലോ, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഊറ്റി വെക്കണം. കുറേ ദിവസമായിട്ടുണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. അതിനായിട്ടിപ്പോൾ ഞാൻ ഇഡ്ഡലിക്കുള്ള അരിയൊക്കെ വെള്ളത്തിലിടുകയാണ്. ഇപ്പോൾ നേരത്തെ കാലത്തെ വെള്ളത്തിലിട്ട് അരച്ചെടുത്തിട്ടില്ലെങ്കിൽ ഈ തണുപ്പ് കാരണമാണെന്ന് തോന്നുന്നുണ്ട് ഇത് ഇഡ്ഡലി തീരെ നന്നാവുന്നില്ല, അങ്ങനെ പൊന്തി വരാത്ത പോലെ. അങ്ങനെ ഒരു പ്രാവശ്യം ആയപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇഡ്ഡലിയും ദോശയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഞങ്ങൾ
ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ എന്തായാലും ഉണ്ടാക്കുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.